ഹലോ അസ്സാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ്. എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. പിന്നെ ഞാൻ ഫ്രിഡ്ജ് ടൂറ് കാണിക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത പാട് ഞാനൊന്ന് വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ കേക്ക് ഓർഡറുള്ളൊരു ദിവസം കൂടെയാണ്. പിന്നെ ഞാനൊരു ലഞ്ചിൻ്റെ സ്പോട്ടും കൂടി ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ അടുത്തുള്ളൊരു നല്ല അടിപൊളി ലഞ്ചിൻ്റെ സ്പോട്ടും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ ഏകദേശം ഒരു 4 മണിയാകുമ്പോൾ തന്നെ എഴുന്നേക്കും. അപ്പോൾ കിച്ചണിലേക്ക് ഇറങ്ങൂല. ചായ ഒന്നും രാവിലെ തന്നെ ആർക്കും വേണ്ട, അതുകൊണ്ട് രാവിലെ ഇറങ്ങലില്ല. പക്ഷെ ഇന്നത്തെ ദിവസം മോന് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളതുകൊണ്ട് രാവിലെ ഹസ്ബൻഡും മോനും കൂടി രാവിലെ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ അവർക്ക് രണ്ടാൾക്കും ഒരു ഗ്ലാസ് ചായ ആക്കാൻ വേണ്ടി കിച്ചണിൽ ഇറങ്ങി. അപ്പോൾ ഞാനും എൻ്റെ ടീയും കൂടി കുടിച്ച്. അപ്പോൾ ഹസ്ബൻഡ് ചായയൊക്കെ കുടിച്ചിട്ട് രണ്ടാളും കൂടി പോവാണ്. ഒരു 5:30-6 മണിക്കുള്ളിൽ തന്നെ പോയിരുന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു. തലേന്ന് രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ട് അങ്ങനെ തോർന്നിരിക്കുന്ന സമയമാണ്. അങ്ങനെ കുറച്ച് സമയം ഞാൻ അവിടെ തന്നെ ഇരുന്ന്. പിന്നെ ഒരു 6:15 ആയപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങി ഒരു 1 അവർ നടന്ന് 7 മണി വരെ നടന്ന്. അതിനുശേഷം ഞാൻ അകത്തേക്ക് കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡിയാക്കി മോളെ സ്കൂളിൽ വിടേണ്ട തിരക്കാന്ന്. അങ്ങനെ 8 മണിയാകുമ്പോൾ വണ്ടി സ്കൂൾ ബസ് വന്നു. അങ്ങനെ മോള് പോയി. അതിനുശേഷം പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡ്രിങ്ക് ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഹെർബാലൈഫിൻ്റെ ന്യൂട്രീഷൻ ഡ്രിങ്കാണിത്. ഒരു സ്മൂത്തിയാണ്. രാവിലെയും ബ്രേക്ക്ഫാസ്റ്റിനും പകരം ഡിന്നറിനും പകരം ഈ ഒരു സ്മൂത്തിയാണ് ഇപ്പോൾ കുടിക്കാറ്. പിന്നെ ഞാൻ കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജും ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഒതുക്കി വെച്ചിട്ട് ആ ഫ്രിഡ്ജ് നിങ്ങൾക്ക് കാണിക്കാമെന്ന്. എൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഇത്. LGൻ്റെ ഫ്രിഡ്ജാണ്. 10 കൊല്ലത്തെ വാറണ്ടി ഉണ്ട്. ഒരു ഭാഗത്ത് ഫ്രീസറും ഒരു ഭാഗത്ത് ഫ്രിഡ്ജായിട്ടുള്ള ഒരു മോഡലാണ് ഇത്. എനിക്ക് ഓണത്തിൻ്റെ ഓഫറിൽ 1,00,000 കിട്ടിയത്. ഇതിൻ്റെ റേറ്റ് 1,25,000. എനിക്ക് ഓണത്തിൻ്റെ ഓഫറിലായതുകൊണ്ട് 1 കിട്ടിയത്. അപ്പോൾ ഇതാണ് ഫ്രീസർ. ഈ ഒരു ഭാഗത്താണ് ഫ്രീസർ. ഡോറിൻ്റെ ഈ റാക്കിലെല്ലാം ഞാൻ മസാലപ്പൊടികളും സോസ്, പാല് അങ്ങനെയൊക്കെയാണ് വെക്കൽ. അപ്പോൾ സെൻറ്ററിലുള്ള ആ റാക്കിൽ വാട്ടർ ബോട്ടിലാണ് വെക്കൽ. അത് നിറക്കാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സെൻറ്ററിലുള്ള ഈ ഒരു റാക്കിൽ മാഗി ക്യൂബ്, എള്ള് അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഈ ഒരു റാക്കിലാണ് ഇടൽ. താഴെ കാണുന്ന ആ 2 ബോക്സിൽ ഒന്നിൽ വെജിറ്റബിൾസ് ഇടും, ഒന്നിൽ പരിപ്പ്, പയർ, അതുപോലെ കടല, തരി അങ്ങനെയുള്ള ഐറ്റംസ് ഇടലുണ്ട് ഞാൻ. പിന്നെ ഈ ഒരു സംഭവം കണ്ട, ഇതിൽ വെള്ളം നിറച്ചാൽ നമുക്കിതാ ഫ്രിഡ്ജ് തുറക്കാണ്ട് തന്നെ പുറത്ത് നമുക്ക് വെള്ളം, അതേപോലെ ഐസ് ക്യൂബും ക്രഷായിട്ടും കിട്ടും. നല്ല തണുത്ത വെള്ളവും കിട്ടുന്നുണ്ട്. അതേപോലെ ഐസ് ക്യൂബും ക്രഷും 2 ടൈപ്പിൽ ഐസും കിട്ടുന്നുണ്ട്. നമുക്ക് ഫ്രിഡ്ജ് തുറക്കാണ്ട് തന്നെ ബോട്ടിലൊന്നും എടുത്തിട്ടൊന്നും കുടിക്കേണ്ട. നമുക്ക് പുറത്ത് തന്നെ ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് വെള്ളം കുടിക്കാം. അതേപോലെ ഫ്രീസർ നല്ല സ്പേസ് ഉണ്ട്. നല്ല സ്പേസുള്ള ഒരു ഫ്രീസറാണ് ഇത്. പാൽപ്പാടയാണ്. പാല് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ പാട കോരി വെക്കുന്നതാണ്. പാടയില്ലാണ്ട് പാലും കുടിക്കുക. അതേപോലെ നമുക്ക് ഗീയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാണ്. ഡോറിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഞാൻ അവിടെ വെക്കലെന്ന് വെച്ചാൽ കസ്റ്റാർഡ് പൗഡറും അതേപോലെ ഈ ചെറിയ ചെറിയ മസാലപ്പൊടികൾ തന്നെയാണ് വെക്കൽ. കസൂരി മേത്തി, ബേക്കിംഗ് സോഡ, കൊക്കോ പൗഡർ അങ്ങനെയുള്ള ചെറിയ ചെറിയ ബോക്സെല്ലാം ഞാൻ ഏറ്റവും മുകളിലുള്ള ആ ഒരു റാക്കിലാണ് വെക്കൽ. ഫ്രിഡ്ജ് കുറേ സമയം തുറന്നിട്ടാൽ ഇങ്ങനെ ഒരു സൗണ്ടാണ് കേൾക്കൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിലെ ഉള്ളിലുള്ള കാര്യങ്ങൾ.
പിന്നെ എനിക്ക് ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു ഗുലാബി നൈറ്റിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഒരു സെറ്റായിരുന്നു. റെഡ് കളർ തീമിലുള്ള കേക്കും അതേപോലെ കേക്ക്സിക്കിൾ, കേക്ക് പോപ്സ്, കപ്പ് കേക്ക് എല്ലാം ആയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ കേക്കും കപ്പ് കേക്കെല്ലാം റെഡിയാക്കി വെച്ചിന് രാവിലെ തന്നെ. അപ്പോൾ കേക്ക് പോപ്സും കേക്ക്സിക്കിളിനും ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യലാന്ന്. വൈറ്റ് ചോക്ലേറ്റിൽ റെഡ് കളറ് കുത്തിച്ചിട്ടാണ് ഞാൻ കോട്ട് ചെയ്യൽ. മറ്റേ കേക്ക്സിക്കിളും കേക്ക് പോപ്സും കോട്ട് ചെയ്യൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാമെന്ന്. ഇതേപോലെ ലോ ഫ്ലെയിമിൽ ഡബിൾ ബോയിലിംഗ് രീതിയിൽ മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് റെഡ് കളർ ആഡ് ചെയ്യും. റെഡ് കളർ ആഡ് ചെയ്യുമ്പോൾ ഇത് ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് നന്നായിട്ട് മെൽട്ടായിട്ട് ചൂടാറി കഴിഞ്ഞാലാണ്, കുറച്ച് തണിഞ്ഞ് കഴിഞ്ഞാലാണ് റെഡ് കളർ ആഡ് ചെയ്യേണ്ടത്. ചൂടോടെ തന്നെ റെഡ് കളർ ആഡ് ചെയ്യുമ്പോൾ ഈ ചില സമയത്ത് ഈ എന്താ പറയുക ചോക്ലേറ്റ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു കട്ടിയായിട്ട് പിന്നെ ഡിപ്പ് ചെയ്യാനൊന്നും കഴിയൂല. അപ്പോൾ കുറച്ച് തണുത്തിട്ട് വേണം കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കേക്ക് കപ്പ് കേക്കൊക്കെ രാവിലെ തന്നെ ഞാൻ ഫിനിഷിങ് ചെയ്തിട്ട് ഇതേപോലെ ഫൈനൽ കോട്ടെല്ലാം കൊടുത്തിട്ട് വെച്ചിരുന്നു. ഇനിയിപ്പോൾ ഒരു ഉച്ച കഴിയുമ്പോഴാണ് ഞാൻ ബാക്കിയുള്ള വർക്ക് ചെയ്യുന്നത്. ഫ്ലവറെല്ലാം വെച്ച് കുറച്ച് ഡെക്കറേഷൻസ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ റെഡ് ഗുലാബി നൈറ്റിൻ്റെ കേക്ക് ആയതുകൊണ്ട് തന്നെ റെഡ് തീമിലാണ് ചെയ്യുന്നത്. ഫ്ലവറും ക്രീമിൻ്റെ താഴ്ഭാഗത്തും റെഡ് തന്നെയാണ് കൊടുത്തത്. ഇത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്. ഞാൻ നേരത്തെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ കളർ ഡിപ്പ് ചെയ്തപ്പോൾ ഈ ഒരു കളറാണ് കിട്ടിയത്. അപ്പോൾ ബാക്കിയുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് അവിടെ ഗ്ലാസ്സിലോ ആ ബൗളിൽ തന്നെ വെച്ചാൽ കട്ട പിടിച്ചിട്ട് പിന്നെ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരു മോൾഡിൽ ഒഴിച്ച് വെച്ചാൽ നമുക്ക് പിന്നെ എന്തെങ്കിലും കേക്ക് ചെയ്യുമ്പോൾ ഡെക്കറേഷൻസ് ആയിട്ട് മുകളിൽ ടോപ്പറിലായിട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ സ്റ്റേജ്, ഫൈനൽ ലുക്ക് ഇതാണ്. ബ്രെഡ് ടു ബീൻ്റെ കേക്കാണ്. പിന്നെ നമ്മൾ പോകുന്നത്, എനിക്ക് കേക്കിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടൗണിലേക്ക് മട്ടന്നൂരേക്ക് പോയിരുന്നു. തലേ ദിവസം റീഫിലോട്ട് അമ്മ ഒരു ലഞ്ചിൻ്റെ സ്പോട്ട് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴേ എൻ്റെ 2 ഫ്രണ്ട്സും എനിക്ക് ലിങ്ക് അയച്ചിട്ട് പറഞ്ഞു നമുക്ക് ഇവിടെ പോകണം, നമുക്ക് ഫുഡ് കഴിക്കാമെന്നുള്ള തലേ നമ്മൾ പ്ലാൻ ഇട്ടിന്. അപ്പോൾ എനിക്ക് ഏതായാലും പർച്ചേസും കൂടി ഉള്ളതുകൊണ്ട് അത് രണ്ടും ഒരുമിച്ചാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മട്ടന്നൂരേക്ക് പോയതാണ്. ഈ ഹോട്ടൽ മട്ടന്നൂർ ലിങ്ക്സ് മാളിൻ്റെ അടുത്താണ്, തലശ്ശേരി റോഡാണ്. നിത്യശ്രീ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നമ്മളവിടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിന്. അവളെ വീട് മട്ടന്നൂരാണ്. ഈ ഹോട്ടലുള്ള എൻ്റെ അടുത്ത് തന്നെയാണുള്ള വീട്. അപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിന്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയിട്ട് ഓർഡർ ചെയ്ത്. അബദ്ധവശാലും നമുക്ക് ഇവരെ ആരോ മരിച്ചിട്ട് 2-3 ദിവസം ലീവായിരുന്നു. അപ്പോൾ ഇന്ന് റിഫിലോട്ടോമി ഇട്ട സ്പെഷ്യലൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നോർമൽ ഫ്രൈ കിട്ടിയിട്ടില്ല. പക്ഷെ ലഞ്ച് സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ലഞ്ച്. റീഫിലോട്ടമ്മിൻ്റെ വീഡിയോയിൽ ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു. മട്ടൻ തല, അതേപോലെ ഒരുപാട് ഫ്രൈ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നാ പോലും ഓപ്പൺ ആയത്. ആരോ മരിച്ചിട്ട് കുറേ ദിവസം ലീവായിരുന്നു, ഇന്നാണ് ഓപ്പൺ ആയതെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രൈ ഒന്നും സ്പെഷ്യലൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. സാധാരണ നോർമൽ ഫ്രൈയേ കിട്ടിയിട്ടില്ല. ഫ്രൈ ഒന്നും അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ലഞ്ച് സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവർ ആ ഒരു വെജിറ്റബിൾ കൂട്ടുകറിയില്ല, മത്തങ്ങൻ്റെ ഒരു കൂട്ടുകറി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു ആ ഒരു സംഭവം, മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു കൂട്ടുകറി. അതേപോലെ സാമ്പാറും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മട്ടൻ ലിവറും കൂടി വാങ്ങിയിരുന്നു. മട്ടൻ തലയും ലിവറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മട്ടൻ ലിവറും വാങ്ങിയിരുന്നു.
ഞാൻ ചോറ് കംപ്ലീറ്റ് കഴിച്ചിന്, പച്ചക്കറിയും അതേപോലെ എല്ലാം കംപ്ലീറ്റ് കഴിച്ചിന്. എൻ്റെ കൂടെ വന്ന 2 പേർക്കും ചോറങ്ങ് കയറിയിട്ടില്ല. കാരണം അവർ ലഞ്ച് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നിന്. 2ാമത്തെ ട്രിപ്പാണ്, അതുകൊണ്ടാണ് കയറാണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻസൊക്കെ അറിയിക്കണം. ഇതേപോലെ വ്ളോഗ് ഇനിയും വേണമെങ്കിൽ കമൻസ് ആയിട്ട് അറിയിക്കണം. ഇനി റെസിപ്പി വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് കാണാം. ബൈ, ടേക്ക് കെയർ, താങ്ക് യു.